നമസ്തെ. ഒപ്ര വിൻഫ്രിയുടെ ഒരു പ്രഭാഷണത്തിലെ വരികൾ എങ്ങനെയാണ്? മനുഷ്യജീവിതത്തിൽ പ്രയാസഘട്ടങ്ങൾ ഉണ്ടാകാത്തവരില്ല. എല്ലായ്പ്പോഴുമെല്ലാം വളരെ സുഗമമായി സുഖദമായൊന്നും നടന്നുവെന്ന് വരികില്ല. എന്നാൽ പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ താൻ തന്നോട് തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ടത്രേ. എവരി ഫെയിലിയർ, എവരി ക്രൈസിസ്, എവരി ഡിഫിക്കൽട്ട് ടൈം, ഐ സേ, വാട്ട് ഈസ് ദിസ് ഹിയർ ടു ടീച്ച് മീ? എന്താണ് ഇതിലെനിക്ക് പഠിക്കാനുള്ളത്, ഇതെന്നെ പഠിപ്പിക്കുന്നത്? തിരുവെഴുത്ത് പറയുന്ന മാതിരി എല്ലാവർക്കും ലഭിക്കുന്ന ശിക്ഷണം നിങ്ങൾക്കും ലഭിക്കാതിരുന്നാൽ നിങ്ങൾ മക്കളല്ല, ജാരസന്തതികളാണ്. എബ്രായ ലേഖനത്തിൽ അതിങ്ങനെ തുടരുന്നു. താൻ സ്നേഹിക്കുന്നവന് കർത്താവ് ശിക്ഷണം നൽകുന്നു. മക്കളായി സ്വീകരിക്കുന്നവരെ പ്രഹരിക്കുക വരെ ചെയ്യുന്നു. ഓരോ യാതനയും നമ്മുടെ ഇച്ഛയാണ് പരീക്ഷിക്കുന്നത് എന്നാണ് ഫിലോക്കാലിയയിൽ പറയുക. നമ്മുടെ ഇച്ഛ നന്മയോടാണോ തിന്മയോടാണോ ചായ്വ് കാട്ടുന്നതെന്ന് അത് തെളിയിക്കുന്നുവെന്ന്. ശരിക്കും ദാരിദ്ര്യം മാത്രമല്ല, സമൃദ്ധിയും ഒരു പരീക്ഷണമാണ്. എടുക്കുന്നവരാണോ കൊടുക്കുന്നവരാണോ എന്ന് അതിൽ തെളിയും. രോഗം മാത്രമല്ല, ആരോഗ്യവും ഒരു പരീക്ഷണമാണ്. ദൈവവിഷയമായി സമ്പന്നരാകാനാണോ ലോകവിഷയമായി സമ്പന്നരാകാനാണോ നമുക്കുള്ള ആരോഗ്യം വിനിയോഗിക്കുന്നത് എന്നവിടെ തെളിയും. നോയമ്പിൻ്റെ പാട്ടുകളിലൊക്കെ പാടുന്ന മാതിരി ആത്മാവിൻ്റെ നിക്ഷേപത്തെ വർദ്ധിപ്പിക്കാൻ ആവുന്ന ഈ കാലത്ത് നാം അലസത കാട്ടരുത്. അത് ജീവിതത്തിൻ്റെ ഏത് ഭാവത്തിലാണെങ്കിലും. ആദരവോടെ സക്കേർ.